ഹലോ ഗൈസ്, ഹാരിസ് ആണ് അബുദാബിന്ന്. നമ്മളെ കൂടെ ഉള്ളത് ജയദീപാണ്. ജയദീപിന് ഇന്ന് ഗോൾഡൻ ചാൻസ് എക്സാം ആയിട്ടുണ്ടായിരുന്നു, പാസ്സായിട്ടുണ്ട്. അപ്പോൾ ജയദീപ് എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ എക്സ്പീരിയൻസ്? ക്ലാസ്സുകളായാലും എക്സാം ആയാലും എക്സാം എളുപ്പമായിരുന്നു. അത് ക്ലാസിന്റെ മെച്ചം കൊണ്ടാണ്. നമ്മൾ സിമ്പിളായിട്ട് ടെൻഷൻ അടിക്കാതെ എടുത്താൽ മാത്രം മതി. ഓക്കെ, അതിന് മുമ്പുള്ള നമ്മൾ സെഷൻസിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഫോളോ ചെയ്ത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നോ ഇഷ്യൂസ്, ഒരു പ്രോബ്ലം വരാനില്ല. ജസ്റ്റ് 1 മിനിറ്റ് കഷ്ടിച്ചുള്ള പരിപാടിയാണ്. നമ്മൾ ജസ്റ്റ് കോൺഫിഡൻ്റ് ആയിട്ട് എടുത്തുകൊണ്ട് പോവുക, സ്റ്റോപ്പ് ചെയ്യുക, അവരെ ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. പിന്നെ ക്ലാസ്സിലൊക്കെ എങ്ങനെ മനസ്സിലായിരുന്നു? ക്ലാസ്സിലാണ് എല്ലാം കിടന്നത്. ഓക്കെ, ഞാൻ നാട്ടിലെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് സ്റ്റാർട്ടിങ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ 3 ദിവസം കൊണ്ടാണ് ഞാൻ ക്ലാസ് കംപ്ലീറ്റ് ചെയ്തത്. എന്നിട്ട് പോലും സുഖമായിട്ട് തന്നെ കാര്യങ്ങൾ കഴിഞ്ഞു. അപ്പൊ ശ്രദ്ധിച്ചൊക്കെ ഇനി വണ്ടി ഓടിക്കുക. ഹാപ്പിയാണ്. ഹാപ്പിയാണ്. ശ്രദ്ധിച്ചൊക്കെ വണ്ടി ഓടിക്കുക. ഓക്കെ, ഓൾ ദ ബെസ്റ്റ്. താങ്ക് യു.